ഹായ് ഡിയേഴ്സ്, നമുക്ക് കുറച്ച് ഷിപ്പുകളെ പരിചയപ്പെട്ടാലോ. ഷിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരെ ടൈറ്റാനിക് ആവും അല്ലേ. ടൈറ്റാനിക് എന്ന് പറയുന്ന കപ്പൽ ഏറ്റവും ആദ്യത്തെ ആഡംബര കപ്പലായിരുന്നു കേട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ആഡംബര കപ്പൽ മാത്രമല്ല, ലോകത്തിലെ തന്നെ ധനികരിൽ സഞ്ചരിച്ച ആദ്യത്തെ കപ്പലും കൂടിയാണ് കേട്ടോ ടൈറ്റാനിക്. എന്നിരുന്നാലും ആദ്യത്തെ മോഡൽ ഷിപ്പ് എന്ന് പറയുന്നത് ഫേസ് കെനോയാണ് കേട്ടോ. ഫേസ് കെനോയി എന്ന് പറഞ്ഞാൽ കെനോയുടെ മീനിങ് ഒറ്റത്തടി വള്ളം എന്നാണ് കേട്ടോ. ഇത് മോഡലായി വരുന്നത് 840 7510 BC ബിഫോർ ക്രൈസ്റ്റിന് മുന്നേ തന്നെ ഇത് നമുക്ക് മോഡലായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നും ആണ് പായക്കപ്പൽ അതുപോലെ തന്നെ പലതരം കപ്പലുകൾ മോഡലായിട്ട് വരുന്നത്. നമ്മൾ ചരക്കൊക്കെ കയറ്റിക്കൊണ്ടുപോയിരുന്നത് വന്നായിരുന്നെല്ലാം പായക്കപ്പൽ മുഖേനയായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന വീഡിയോ എനിക്ക് കിട്ടാൻ സഹായിച്ചതും അതുപോലെ തന്നെ ഈ വീഡിയോനെ കുറിച്ച് പറഞ്ഞു തന്നതും ബിനോയ് ചേട്ടനാണ്. ബിനോയ് ചേട്ടന് ഒരു വലിയൊരു താങ്ക്സ് ഉണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ക്രൂഡ് ഓയിൽ കുഴിക്കണതെന്നും ക്രൂഡ് ഓയിൽ കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ ഷിപ്പിൻ്റെ മെയിൻ്റനൻസ് എങ്ങനെയൊക്കെയാണെന്നുമാണ് ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ പാർട്ട് 1ഉം പാർട്ട് 2 ആയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അടുത്ത പാർട്ടിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ കാർഗോ ഷിപ്പും അതുപോലെ തന്നെ നമ്മുടെ കടലിൻ്റെ ആഴം കൂട്ടണത് എങ്ങനെയാണെന്നും അതിനെക്കുറിച്ചാണ് മറ്റൊരു വീഡിയോ ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും ഈ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കേണ്ടതാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കിടക്കാണ്. ഈ സ്ഥലത്ത് നമുക്ക് പ്രവേശനമില്ല കേട്ടോ. ഇവിടേക്ക് വരുന്ന മെയിൻ്റനൻസിന് വരുന്ന ഷിപ്പുകൾക്കും വർക്കേഴ്സിനും മാത്രമേ ഉള്ളൂ പ്രവേശനം. ഇതാണ് ഡ്രൈ ഡോക്ക് എന്ന് പറയുന്നത്. ഡ്രൈ ഡോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പണിയും ഷിപ്പിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം കയറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതിനെക്കുറിച്ച് ഞാൻ പിന്നീട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതാണ് ഒളിമ്പിക് സ്കൈ. ഒളിമ്പിക് സ്കൈയിലേക്ക് കൊണ്ടുപോകുന്നത് ക്രൂഡ് ഓയിലാണ്. ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത് സൺ ബ്ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. സൺ ബ്ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുരുമ്പും പെയിൻറ്റും എല്ലാം കളഞ്ഞ് പ്ലേറ്റുകൾ എന്തെങ്കിലും മാറ്റാനുണ്ടെങ്കിൽ മാറ്റി കൊണ്ടുപോകാനാണ് വന്നിരിക്കുന്നത്. മെയിൻ്റനൻസിന് വേണ്ടിയിട്ടാണ്. ഇതാണ് കരിമണൽ. കരിമണൽ യൂസ് ചെയ്യുന്ന തുരുമ്പും പെയിൻറ്റും എല്ലാം കളയാൻ വേണ്ടിയിട്ടാണ് കരിമണൽ യൂസ് ചെയ്യുന്നത്. ഇത് ആ ഷിപ്പ് തന്നെയാണ്. എല്ലാ പണിയും കഴിഞ്ഞ് ഡ്രൈ ഡോക്കിലേക്ക് ഇപ്പോൾ കയറ്റിയിരിക്കുന്നതാണ് ഈ ഷിപ്പ്. ഡ്രൈ ഡോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡാം പോലെയാണ് കേട്ടോ. ഡാമിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് പോലെ ഈ ഡ്രൈ ഡോക്കിലേക്ക് വെള്ളം കയറ്റും. വെള്ളം കയറ്റിയതിന് ശേഷം ശരിക്കും അതിന് മുന്നേ തന്നെ ഷിപ്പിൻ്റെ പ്ലാൻ അനുസരിച്ച് താഴെ ബ്ലോക്ക് സെറ്റ് ചെയ്യും കേട്ടോ. ബ്ലോക്ക് സെറ്റ് ചെയ്യാൻ മാത്രമല്ല, വെള്ളം കെട്ടിയതിന് ശേഷം ഡക്ക് വഴി ഡക്ക് ഹോള് വലിച്ച് ഷിപ്പിനെ അതിലേക്ക് കയറ്റും. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഡക്ക് ഹോള് പുറത്തേക്ക് പോയതിന് ശേഷം വെള്ളം പതുക്കെ തുറന്ന് കളയും കേട്ടോ. തുറന്ന് കളഞ്ഞതിന് ശേഷം ആ ബ്ലോക്കുകളിലേക്ക് ഈ ഷിപ്പിനെ വലിച്ച് കയറ്റും. കയറ് കെട്ടി വലിച്ച് കയറ്റും. അതിനുശേഷം മാത്രമാണ് നമ്മുടെ കടലിലേക്കാണ് കേട്ടോ. ഇത് ഒരു കുഴപ്പമില്ലാന്ന് കണ്ടതിന് ശേഷം കടലിലേക്കാണ് ഗേറ്റ് തുറക്കുക ഷിപ്പിൻ്റെ. അതിന് മുന്നേ തന്നെ അതിന് അർഹതപ്പെട്ട മേധാവികൾ വന്ന് എല്ലാം പരിശോധിക്കും കേട്ടോ. പരിശോധിക്കുമ്പോൾ എന്തെങ്കിലും ലീക്ക്, ഏതെങ്കിലും പ്ലേറ്റ് സെറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ലീക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലേറ്റ് സെറ്റ് കൊടുത്ത് അതുപോലെ തന്നെ പേച്ച് വർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ആ വഴി ലീക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷിപ്പിനെ പോകാൻ അനുവദിക്കില്ല. അതിനു മുന്നേ എല്ലാം പരിശോധിക്കും. പരിശോധന കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മുടെ കടലിലേക്കാണ് ഗേറ്റ് തുറക്കുക. അതിനുശേഷം അത് ഷിപ്പിന് അനുവാദം കൊടുക്കുള്ളൂ പോകാൻ. പിന്നെ സ്റ്റാർട്ടിങ് ഒരു പിക്ചേഴ്സൊക്കെ കണ്ടില്ലായിരുന്നു. A1 A2 B1 B2 എക്സ്പ്ലോസീവ് എന്ന് പറയുന്നത് അതൊക്കെ ആങ്കറേജുകളാണ് കേട്ടോ. ആങ്കറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിപ്പുകൾ കൊണ്ടുവരുന്ന സ്ഥലത്തിനെയാണ് ആങ്കറേജ് എന്ന് പറയുന്നത്. A1 എന്ന് പറയുന്നത് ആൽഫ 1ഉം B1 എന്ന് പറയുന്നത് ബ്രാവ 1 ഒക്കെയാണ് കേട്ടോ. എക്സ്പ്ലോസീവ് ആണ് ഇത്തിരി ഡേഞ്ചർ പിടിച്ച ആങ്കറേജ് എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമോണിയ നൈട്രേറ്റ് അതുപോലെ തന്നെ LPG അങ്ങനത്തെ കെമിക്കൽസ് കൊണ്ടുവരുന്ന ഷിപ്പാണ് കേട്ടോ. എന്തെങ്കിലും ഒരു കെമിക്കൽ അതുപോലെ തന്നെ എന്തെങ്കിലും ബ്ലാസ്റ്റിങ്ങോ വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ലീക്ക് ആവുകയാണെങ്കിൽ തന്നെ ആർക്ക് ചുറ്റുള്ളവർക്ക് ഒരു ദോഷം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് എക്സ്പ്ലോസീവ് കൊണ്ടുവരുന്നത് കേട്ടോ. നമ്മുടെ ഒളിമ്പിക് സ്കൈ പോകാൻ തയ്യാറെടുത്തിട്ടുണ്ട്. എന്നാൽ ഇരുട്ടായതുകൊണ്ട് വീഡിയോ അത്ര ക്ലിയർ അല്ല. നമ്മുടെ വലിയ വലിയ മോട്ടോറുകൾ വെച്ചിട്ട് കടലിൽ നിന്ന് തന്നെയാണ് കേട്ടോ വെള്ളമൊക്കെ നമ്മുടെ ഡ്രൈ ഡോക്കിലേക്ക് കയറ്റുക. പിന്നെ ഷിപ്പ് ഓടിക്കുന്ന ആളെ പറയുക ക്യാപ്റ്റൻ എന്നും കമാൻഡ് ചെയ്യുന്ന ആളെ പറയുക പൈലറ്റ് എന്നാണ് കേട്ടോ. കമാൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തേക്ക് ഷിപ്പ് വന്ന് കഴിയുമ്പോൾ ആ രാജ്യത്ത് പോയി കളക്ട് ചെയ്ത് അടുപ്പിക്കുന്ന തന്നെയാണ് കേട്ടോ പറയുക. പിന്നെ ഇതാണ് റിഗിൻ്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഹെവി പ്രോസസ്സിംഗ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടലിൽ നിന്ന് ഏറ്റവും അകലത്തിൽ നിന്ന് ക്രൂഡ് ഓയിൽ കുഴിച്ചെടുക്കലാണ് കേട്ടോ. പിന്നെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ടാങ്കർ എന്ന് പറയുന്നത് CVSG ആൻഡാണ്. 458 മീറ്റർ ആണ് കേട്ടോ. അതുപോലെ തന്നെ വണ്ടർ ഓഫ് സീ ആണ് ഏറ്റവും വലിയ ഷിപ്പ് എന്ന് പറയുന്നത്. 362
ആണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. എനിക്ക് അറിയുന്നതും അതുപോലെ തന്നെ കളക്ട് ചെയ്യാൻ പറ്റുന്നതായ വിവരങ്ങൾ ഞാൻ കളക്ട് ചെയ്ത് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റ ബൈ ബൈ.